കൊച്ചി കടവന്ത്രയിലെ വഴിയോരങ്ങളിൽ കച്ചവടം നടത്തുന്ന ലോട്ടറി തൊഴിലാളികളുടെ തട്ടുകൾ നീക്കം ചെയ്തതായി പരാതി. വർഷങ്ങളായി ഇവിടെ തൊഴിൽ ചെയ്യുന്നവരുടെ ഉപജീവന മാർഗമാണ് അധികൃതർ ഇല്ലാതാക്കിയതെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം ലോട്ടറി വിൽപ്പനയ്ക്കായി തൊഴിലാളികൾ ഇവിടെ എത്തിയപ്പോഴാണ് തട്ടുകൾ നഗരസഭ അധികൃതർ നീക്കം ചെയ്തതായി അറിയുന്നത്. വർഷങ്ങളായി ഇവിടെ ലോട്ടറി വിൽപ്പന നടത്തുന്ന തൊഴിലാളികളാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഹൈക്കോടതി ഞങ്ങൾക്ക് ഒരു മാസം സാവകാശം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ തെരുവോര കച്ചവടക്കാർ ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങളെ എടുക്കണം എന്നുള്ളൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ 8 വർഷമായി എന്നോട് കച്ചവടം ചെയ്യുന്ന ഞങ്ങളോടൊപ്പം അതൊരു തടസ്സമില്ല, ഇവിടെ തന്നെ കച്ചവടം ചെയ്യും. ലോട്ടറി ഉൾപ്പെടുന്ന തട്ടാണ് അധികൃതർ നീക്കം ചെയ്തതെന്നും പരാതിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിയമ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. കോടതിയുടെ വിധി വരുന്നതിന് മുൻപാണ് അധികൃതരുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഒരു സൈറ്റ് രണ്ടേ സൈറ്റിൽ ലോട്ടറി തട്ടുണ്ടായിരുന്നു. അത് കൗൺസിലർമാരെ വന്നിട്ട് ഒരു സൈറ്റാക്കി അത് കഴിഞ്ഞിട്ട് മാറ്റണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ചെയ്യും ചേട്ടാ, ഈ ലോട്ടറി കച്ചവടം ചെയ്യണ ഇത്ര 8 വർഷമായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ വഴിയില്ല, വേറെ മാർഗ്ഗമില്ല. ലോക്ക്ഡൗണോട് ചെയ്യാൻ പറ്റും. എന്താ ലോട്ടറി ചെയ്യണ 8 വർഷമായിട്ട് ഇവിടെ ജീവിക്കണം. എങ്ങനെ തട്ടിയാക്കി എടുത്തിട്ട് പോയി ലോട്ടറി കച്ചവടം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഇവിടെ നിന്നും തട്ടുകൾ നീക്കം ചെയ്തത് നിയമപരമാണെന്നും ഗതാഗത തടസ്സമുണ്ടാക്കുന്ന തരത്തിലാണ് ഇവിടെ തട്ടുകൾ സ്ഥിതി ചെയ്യുന്നതെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.